Hello everyone, today I am going to teach you a play, Nagamandala, Play with a Cobra, written by Girish Karnad. This is a very interesting and popular play written by Girish Karnad. Now let's familiarize the author. Girish Karnad, hailed as the poet of drama, is a prominent figure in post-independence Indian theatre. He was born on 19 May 1938 in Madran, Maharashtra, into a Sarasvat Brahmin family. The playwright in Karnad was molded by his childhood in Sirsi, where together with his father, he watched the itinerant drama troupe performance. After the schooling, he took BA degree in mathematics and statistics in 1958. The undaunted ambition to be a renowned poet in English led him to Oxford, where he did his MA in philosophy, politics and economics on Rhodes Scholarship. Though his dream to be a poet did not bloom, he achieved wider critical and popular acclaim through his plays in Kannada, many of which he translated into English. His first play, Ayadi, was followed by Tughlaq. His job at the Oxford University Press, Chennai, for 7 years, from 1963 to 1970, was given up to pursue a full-time literary career. Now let's explain. Girish Karnad, hailed as the poet of drama, is a prominent figure in the post-independence Indian theatre. He is hailed as a poet of drama. He is a prominent figure among Indian dramatists, not the poet. He is very prominent figure among Indian dramatists. He hails from Kannada. Okay, he was born in Maharashtra into a Sarasvat Brahmin family. The playwright in Karnad was molded by his childhood in Sirsi, where together with his father, he watched itinerant drama troupe performance. Aalu theruvu dramagal kaanan achante kude sthiramayittu povaarundayirunnu. Cherupathil thanne aalku oru playwright ennulla oru moham mold ചെയ്തിട്ടുണ്ടായിരുന്നു മനസ്സിൽ. After the schooling, he took BA degree in mathematics and statistics in 1958. അയാൾ BA ഡിഗ്രി എടുത്തു, മാത്തമാറ്റിക്സ് പഠിച്ചു, സ്റ്റാറ്റിറ്റിക്സ് പഠിച്ചു. ദ അൺഡോണ്ടഡ് അംബിഷൻ ടു ബി എ റിനൗൺഡ് പോയറ്റ് ഇൻ ഇംഗ്ലീഷ് ലെഡ് ഹിം ടു ഓക്സ്ഫോർഡ് വേർ ഹി ഡിഡ് ഹിസ് MA ഫിലോസഫി, പൊളിറ്റിക്സ് ആൻഡ് ഇക്കണോമിക്സ് ഓൺ എ റോഡ് സ്കോളർഷിപ്പ്. പിന്നെ അയാൾ ഓക്സ്ഫോർഡിലേക്ക് പോയി. അയാൾക്കൊരു ഫേമസ് ഇംഗ്ലീഷ് റൈറ്റർ ആവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അയാൾ ഓക്സ്ഫോർഡിലേക്ക് പോയി. അവിടെ വെച്ച് MA എടുത്തു ഫിലോസഫിയിലും പൊളിറ്റിക്സിലും എക്കണോമിക്സിലും സ്കോളർഷിപ്പോടുകൂടി. ദോ ഹിസ് ഡ്രീം ടു ബി എ പോയറ്റ് ഡിഡ് നോട്ട് ബ്ലൂം, പക്ഷേ അയാളുടെ പോയറ്റ് ആവണമെന്നുള്ള ഒരു ആഗ്രഹം ഡിഡ് നോട്ട് ബ്ലൂം, അതൊരിക്കലും പുഷ്പിച്ചില്ല, സാധിച്ചിരുന്നില്ല. ഹി അച്ചീവ്ഡ് വൈഡ് ക്രിറ്റിക്കൽ ആൻഡ് പോപ്പുലർ അക്ലെയിം ത്രൂ ഹിസ് പ്ലേസ് ഇൻ കന്നഡ. അയാൾക്ക് വളരെയധികം ക്രിറ്റിക്കലായിട്ടുള്ള ക്ലെയിംസും അല്ലാതെയുള്ള നേട്ടങ്ങളും കിട്ടി അയാളുടെ കന്നഡ പ്ലേകളിലൂടെ. മെനി ഓഫ് വിച്ച് ഹി ട്രാൻസ്ലേറ്റഡ് ഇൻ ടു ഇംഗ്ലീഷ്. അയാളുടെ കന്നഡ സ്റ്റോറികൾ പലതും അയാൾ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തു. ഹിസ് ഫസ്റ്റ് പ്ലേ എയാദി വാസ് ഫോളോഡ് ബൈ തുക്ലക്. അയാളുടെ ഫസ്റ്റ് പ്ലേ എയാദി ആയിരുന്നു, അതിനുശേഷം അയാൾ തുക്ലക്ക് എഴുതി. ഹിസ് ജോബ് അറ്റ് ദ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് ചെന്നൈ ഫ്രം 7 years, ഫ്രം 1963 to 1970, വാസ് ഗിവൺ അപ് ടു പേഴ്സ്യൂ എ ഫുൾ ടൈം ലിറ്റററി കരിയർ. അയാൾക്ക് പ്രസ്സിലുണ്ടായിരുന്ന ജോലി അയാൾ 7 വർഷത്തോളം തുടർന്നതിന് ശേഷം അയാളത് ഗിവപ്പ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ട്? ടു പെർസ്യൂ എ ഫുൾ ടൈം ലിറ്റററി കരിയർ, ലിറ്റററി കരിയറിലേക്ക് ഫുള്ളായിട്ട് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. എ കൺസിസ്റ്റൻ്റ് ലിറ്റററി ഔട്ട്പുട്ട് ഫോളോഡ് ഹായവദന, ഹിറ്റിന ഹുഞ്ച, നാഗമണ്ഡല, ടേൽ ഡാൻഡ ആൻഡ് അഗ്നിമാത്തു മെയിൽ ബീങ് സം ഓഫ് ദം. ഹി വാസ് എ വിസിറ്റിംഗ് പ്രൊഫസർ അറ്റ് ദ ഫുൾ ബ്രൈറ്റ് playwright in residence at the University of Chicago during the later half of 1980s. Karnad is the recipient of numerous awards and honors, including Padma Shri, Padma Bhushan and prestigious Jnanapeeth in 1998. അയാളുടെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് വർക്കുകളാണ് ഹായവദന, ഹിറ്റിന ഹുഞ്ച, നാഗമണ്ഡല, ടേൽ ഡാൻഡ, അഗ്നിമാത്തു മെയിൽ.
അയാളൊരു ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിൽ അയാൾ വർക്ക് ചെയ്തു 1980സിൽ ഒരു വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് അല്ലേ, പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തു ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിൽ. കർണാടിസ് റെസിപ്പിയൻ്റ് ഓഫ് ന്യൂമറസ് അവാർഡ്സ്, വളരെയധികം അവാർഡുകൾ നേടിയിട്ടുണ്ട്. അതിൽ പത്മശ്രീ, പത്മഭൂഷൺ, ജ്ഞാനപീഠ് എന്നീ അവാർഡുകളൊക്കെ അയാൾ നേടിയിട്ടുണ്ട്. എ മൾട്ടി ഫാരിയസ് പേഴ്സണാലിറ്റി, കർണാട് ഈസ് ആൻ ഔട്ട് പോറിംഗ് പ്രസൻസ് ഇൻ ദ ഫീൽഡ് ഓഫ് സിനിമ ആസ് വെൽ. ഹി മെയ്ഡ് ഹിസ് ആക്ടിംഗ് ആൻഡ് സ്ക്രീൻ റൈറ്റിംഗ് ഡെബ്യൂട്ട് ഇൻ സംസ്കാര, എ ഫിലിം ബേസ്ഡ് ഓൺ യു ആർ അനന്തമൂർത്തിസ് നോവൽ. ആൻ ആക്ടർ, ഡിറക്ടർ ആൻഡ് സ്ക്രീൻ റൈറ്റർ. ഹി ഹാസ് ബാഗ്ഡ് മെനി അവാർഡ്സ് ഇൻക്ലൂഡിംഗ് ദ നാഷണൽ ഫിലിം അവാർഡ് ഫോർ ദ ബെസ്റ്റ് ഡിറക്ടർ. എ മൾട്ടി ഫാരിയസ് പേഴ്സണാലിറ്റി, മൾട്ടി ഫാരിയസ് മീൻസ് ഹാവിങ് മെനി ആസ്പെക്ട്സ്. എല്ലാ നിലയിലും നല്ലൊരു പേഴ്സണാലിറ്റി ആയിരുന്നു അയാൾ. കർണാട് ഈസ് ആൻ ഔട്ട് പവറിങ് പ്രസൻസ് ഇൻ ദ ഫീൽഡ് ഓഫ് സിനിമ ആസ് വെൽ. സിനിമാ രംഗത്തും അയാൾ വളരെ പ്രാധാന്യം കാണിച്ചിരുന്നു. ഹി മെയ്ഡ് ഹിസ് ആക്ടിംഗ് ആൻഡ് സ്ക്രീൻ റൈറ്റിംഗ്, ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്ക്രീൻ റൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻ ഡെബ്യൂട്ട് സംസ്കാര. ഡെബ്യൂട്ട് മീൻസ് അരങ്ങേറ്റം. സംസ്കാര എന്ന ഫിലിമിൻ്റെ, യു ആർ അനന്തമൂർത്തിൻ്റെ നോവൽ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്ലേ ആണ് സംസ്കാര. സംസ്കാര ഈസ് എ ഫിലിം ബേസ്ഡ് ഓൺ യു ആർ അനന്തമൂർത്തിസ് നോവൽ, നോട്ട് ദി പോയിൻ്റ്. അതിലെ സ്ക്രീൻ റൈറ്റിങ്ങും ആക്ടും ചെയ്തിട്ടുണ്ട് നമ്മുടെ ഗിരീഷ് കർണാട്. ഓക്കെ, ആൻ ആക്ടർ, ഡിറക്ടർ ആൻഡ് സ്ക്രീൻ റൈറ്റർ. അപ്പോൾ അയാൾ ആരൊക്കെയാണ്? ആക്ടറാണ്, ഡിറക്ടറാണ്, സ്ക്രീൻ റൈറ്റ് ആണ്, പ്ലേ റൈറ്റ് ആണ്. ഹി ഹാസ് ബാഗ്ഡ് മെനി അവാർഡ്സ് ഇൻക്ലൂഡിംഗ് നാഷണൽ ഫിലിം അവാർഡ് ഫോർ ദ ബെസ്റ്റ് ഡിറക്ടർ. ബെസ്റ്റ് ഡിറക്ടർക്കുള്ള നാഷണൽ ഫിലിം അവാർഡ് വരെ നമ്മുടെ ഗിരീഷ് കർണാട് നേടിയിട്ടുണ്ട്. ഓക്കെ, ഇത്രയും പാരഗ്രാഫിൽ എന്തൊക്കെയാ പറഞ്ഞ നമുക്കൊന്നുകൂടെ നോക്കാം. ഗിരീഷ് കർണാട് ഈസ് എ പ്രോമിനൻ്റ് ഫിഗർ എമംഗ് ഇന്ത്യൻ ഡ്രമാറ്റിസ്റ്റ്. ഇയാൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഫിഗറായിരുന്നു, വൺ ഓഫ് ദ പ്രോമിനൻ്റ് ഫിഗർ ഇൻ ഇന്ത്യൻ ഡ്രമാറ്റിസ്റ്റ്. ഇന്ത്യൻ ഡ്രമാറ്റിസ്റ്റുകളുടെ കൂട്ടത്തിലുള്ള പ്രോമിനൻ്റ് ഫിഗറായിരുന്നു. ഹി ഹെയിൽസ് ഫ്രം കന്നഡ, ബോൺ ഇൻ മഹാരാഷ്ട്ര. ഓക്കെ, ഹിസ് ഫേമസ് പ്ലേസ് ആർ യയാതി, തുക്ലക്ക്, ഹായവദന, ഹിറ്റിനാഹുഞ്ച, നാഗമണ്ഡേല, ടെയിൽ ഡാൻഡ, അഗ്നിമാത്തോമേൽ. ഇത്രയും വർക്കുകൾ അയാളുടെ ഫേമസ് വർക്കുകളാണ്. ദെൻ ഹി വർക്ക്ഡ് ഇൻ സിനിമ ആസ് വെൽ. സിനിമയിലും അയാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഹി സ്റ്റാർട്ടഡ് ഹിസ് ആക്ടിംഗ് സ്ക്രീൻ റൈറ്റിംഗ് കരിയർ ത്രൂ ദ ഫിലിം സംസ്കാര. സംസ്കാര എന്ന ഫിലിമിലൂടെയാണ് അയാൾ ആക്ടിങ്ങും സ്ക്രീൻ റൈറ്റിങ്ങും തുടങ്ങിയത്. വാട്ട് ഈസ് ദ പെക്യുലിയാരിറ്റി ഓഫ് സംസ്കാര? സംസ്കാര ഈസ് ദ ഫിലിം ബേസ്ഡ് ഓൺ യു ആർ അനന്തമൂർത്തിസ് നോവൽ. യു ആർ അനന്തമൂർത്തിയുടെ നോവലിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സംസ്കാര എന്ന ഫിലിം ഉണ്ടായത്. അതിലാണ് അയാൾ ഫസ്റ്റ് അയാൾ ആക്ടിങ്ങും സ്ക്രീൻ റൈറ്റിങ്ങും തുടങ്ങിയത്. ഹീസ് ആൻ ആക്ടർ, ഡിറക്ടർ ആൻഡ് സ്ക്രീൻ റൈറ്റർ. ഹി ഗോട്ട് പത്മശ്രീ, നാഷണൽ ഫിലിം അവാർഡ് ഫോർ ദ ബെസ്റ്റ് ഡിറക്ടർ. ഇവയെല്ലാം അയാൾ നേടിയിട്ടുണ്ട്. ഓക്കെ, ഹിസ്റ്ററി ആൻഡ് മിത്തോളജിയിലായി ഇൻ്റർവൈൻഡ് ഇൻ ഹിസ് പ്ലേസ് ടു ബ്രിങ് ഫോർത്ത് ആൻ അനാലിസിസ് ഓഫ് സൈക്കോളജിക്കൽ ആൻഡ് ഫിലോസഫിക്കൽ കോൺഫ്ലിക്റ്റ് ഓഫ് ദ മോഡേൺ മാൻ. യക്ഷഗാന, ദ ട്രഡീഷണൽ ഫോക്ക് തിയേറ്റർ ഓഫ് കർണാടക, ഹാസ് റെൻഡേർഡ് എ സ്ട്രോങ് ഇൻഫ്ലുവൻസ് അപ്പോൺ ഹിസ് ക്രാഫ്റ്റ് ആസ് എ പ്ലേ റൈറ്റ്. ഹി ഡ്രോസ് ഇൻസ്പിരേഷൻ ഫ്രം ഇന്ത്യാസ് റിച്ച് പാസ്റ്റ് ആൻഡ് ബ്ലെൻഡ് ഇറ്റ് വിത്ത് ഫോക്ക് ലോർ, റിച്വൽസ് ആൻഡ് സൂപ്പർസ്റ്റിഷ്യൻസ്. ഇൻ കർണാട്സ് ഒപ്പീനിയൻ, ദ എനർജി ഫോർ ദ ഫോക്ക് തിയേറ്റർ കംസ് ഫ്രം ദ ഫാക്ട് ദാറ്റ് ഓൾദോ ഇറ്റ് സീംസ് ടു അപ്ഹോൾഡ് ട്രഡീഷണൽ വാല്യൂസ്, ഇറ്റ് ഓൾസോ ഹാസ് ദ മീൻസ് ഓഫ് ക്വസ്റ്റ്യനിങ് ദീസ് വാല്യൂസ്. ദ വേരിയസ് conventions, the chorus, the music, the seemingly unrelated comic interludes, the mixing of human and non-human worlds permit a simultaneous presentation of alternative points of view. Now let's explain. History and mythology lie intertwined in his place to bring forth an analysis of psychological and philosophical conflict of the modern man. His place, in his place we can see history and mythology blended together. History and mythology, it blended, it intertwined, adu thammil penachu cherthathaan ayalde mikka playgalum. Ennitto an analysis of the psychological and philosophical conflict of the modern man, it brings the psychological and philosophical conflict of the modern man.
മോഡേൺ മാൻ്റെ സൈക്കോളജിക്കലും ഫിലോസഫിക്കലുമായിട്ടുള്ള കോൺഫ്ലിക്റ്റുകൾ എന്നിട്ട് നമുക്ക് കാണാൻ പറ്റും. ഹിസ്റ്ററിയും മിത്തോളജിയും ബ്ലെൻഡ് ചെയ്തിട്ട് അത് മോഡേൺ മാൻ്റെ സൈക്കോളജിക്കും ഫിലോസഫിക്കലുമായിട്ടുള്ള കോൺഫ്ലിക്റ്റിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് അയാളുടെ പ്ലേകളുള്ളത്. ദാറ്റ് മീൻസ് യു ക്യാൻ സീ ദ ഇൻഫ്ലുവൻസസ് ഓഫ് ഹിസ്റ്ററി മിത്തോളജി ഇൻ നാഗമണ്ഡേല. അതും നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, യക്ഷഗാന ദ ട്രഡീഷണൽ ഫോക്ക് തിയേറ്റർ ഓഫ് കർണാടക. യക്ഷഗാന അതൊരു ട്രഡീഷണൽ ഫോക്ക് തിയേറ്ററാണ്. കർണാടകയിലുള്ള ഒരു ഫോക്ക് തിയേറ്റർ കാര്യമായിട്ട് എന്താ ചെയ്യുന്നത്? ഇത് ട്രഡീഷണൽ വാല്യൂസിനെ എപ്പോഴും നിലനിർത്താൻ നോക്കും. ടു ഹപ്പ് ഹോൾഡ് നോട്ട് ദി പോയിൻറ്റ് ഫോക്ക് തിയേറ്റർ സീംസ് ടു ഹപ്പ് ഹോൾഡ് ട്രഡീഷണൽ വാല്യൂസ്. ദേ ഓൾസോ ക്വസ്റ്റ്യൻസ് ദ ട്രഡീഷണൽ വാല്യൂസ്. ട്രഡീഷണൽ വാല്യൂസ് എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന തിയേറ്ററുകളാണ് യക്ഷഗാന പോലുള്ള ട്രഡീഷണൽ തിയേറ്റർ അല്ലെങ്കിൽ ഫോക്ക് തിയേറ്ററുകൾ. ഹി റെൻഡേർഡ് എ സ്ട്രോങ് ഇൻഫ്ലുവൻസ് അപ്പോൺ ഹിസ് ക്രാഫ്റ്റ് ആസ് എ പ്ലേ റൈറ്റ്. ഹി ഡ്രോസ് ഇൻസ്പിരേഷൻ ഫ്രം ഇന്ത്യാസ് റിച്ച് പാസ്റ്റ് ആൻഡ് ബ്ലെൻഡിഡ് ഫ്ലോക്ക് ലോർ റിച്വൽസ് ആൻഡ് സൂപ്പർസ്റ്റിഷൻസ്. ഹി ഡ്രോസ് ഇൻസ്പിരേഷൻ ഫ്രം ഇന്ത്യാസ് റിച്ച് പാസ്റ്റ്. ഇന്ത്യൻ്റെ റിച്ച് പാസ്റ്റിലെ പാസ്റ്റും പ്രസൻറ്റും തമ്മിൽ അയാൾ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. ഇന്ത്യാസ് റിച്ച് പാസ്റ്റ് ആൻഡ് ബ്ലെൻഡ് ഇറ്റ് വിത്ത് ഫോക്ക് ലോർ. ഇന്ത്യൻ്റെ പാസ്റ്റും ഫോക്ക് ലോറും അല്ലേ, ഫോക്ക് ലോർ എന്നാൽ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങൾ, അത് റിച്വൽസ്, ആരാധനകൾ, സൂപ്പർസ്റ്റിഷൻസ്, അന്ധവിശ്വാസങ്ങൾ, ഇതെല്ലാം കൂടി കോർത്തിണക്കിക്കൊണ്ടാണ് നമ്മുടെ നാഗമണ്ഡേല എഴുതിയിട്ടുള്ളത്. ഇൻ കർണാഡ്സ് ഒപ്പീനിയൻ ദ എനർജി ഓഫ് ദ ഫോക്ക് തിയേറ്റർ കംസ് ഫ്രം ദ ഫാക്ട് ദാറ്റ് ഓൾദോ ഇറ്റ് സീംസ് ടു അപ്ഹോൾഡ് ട്രഡീഷണൽ വാല്യൂസ്. ഗിരീഷ് കർണാടൻ്റെ അഭിപ്രായത്തിൽ ഫോക്ക് തിയേറ്റർ കാര്യമായിട്ടും അപ്ഹോൾഡ്, ഉയർത്തിപ്പിടിക്കുന്നത് എന്താണ്? ട്രഡീഷണൽ, നമ്മൾ പറഞ്ഞത് തന്നെയാണ്, ട്രഡീഷണൽ വാല്യൂസാണ് ഉയർത്തി കാണിക്കുന്നത്. ഇറ്റ് ഓൾസോ മീൻസ് ഓഫ് ക്വസ്റ്റ്യനിങ് ദീസ് വാല്യൂസ്. ഇത് ട്രഡീഷണൽ വാല്യൂസിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് എന്ന്. അതിന് മുമ്പ് നിലനിന്നിരുന്ന കുറേ ആചാരങ്ങളും റിച്വൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അതൊക്കെ നമുക്ക് പ്ലേയിലൂടെ പോണ സമയത്ത് നമുക്ക് മനസ്സിലാവും എന്താണ് ഇൻട്രഡക്ഷനിൽ ഈ ഒരു പാരഗ്രാഫിൽ ഉദ്ദേശിച്ചതെന്നുള്ളത് തീർത്തും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം സൂപ്പർസ്റ്റിഷ്യനുമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട് നാഗമണ്ഡേല. ഹിസ്റ്ററി ഇതിലുണ്ട്, മിത്തോളജിയിലെ ഐതിഹ്യങ്ങൾ ഇതിൽ ധാരാളം ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പ്ലേയിലൂടെ പോയി കഴിയുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഫോക്ക് തിയേറ്റർ കാര്യമായിട്ട് ട്രഡീഷണൽ വാല്യൂസിനെ അപ്ഹോൾഡ് ചെയ്യുന്നു, ക്വസ്റ്റ്യൻ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദ വേരിയസ് കൺവെൻഷൻസ്, ദ കോറസ്, ദ മ്യൂസിക്, സീമിംഗ്ലി അൺറിലേറ്റഡ് കോമിക് ഇൻ്റർലൂഡ്സ്, ദ മിക്സിംഗ് ഓഫ് ഹ്യൂമൻ ആൻഡ് നോൺ ഹ്യൂമൻ വേൾഡ് പെർമിറ്റ് എ സൈമൾട്ടാനിയസ് പ്രസൻറ്റേഷൻ ഓഫ് ആൾട്ടർനേറ്റീവ് പോയിൻ്റ് ഓഫ് വ്യൂ. ദ കോറസ് മ്യൂസിക് സീമിംഗ്ലി അൺറിലേറ്റഡ് കോമിക് ഇൻ്റർലൂഡ്സ് അല്ലേ, റിലേറ്റഡ് അല്ലാത്ത കോമിക് ഇൻ്റർലൂഡ്സ്, ഇൻട്രസ്റ്റിംഗ് മ്യൂസിക്കൽ എലമെൻറ്റ്സ് ഓഫ് ഡ്രാമ എന്നാണ് ഇൻ്റർലൂഡ്സ് എന്ന് ഇവിടെ അർത്ഥം കേട്ടോ. ഇൻട്രസ്റ്റിംഗ് മ്യൂസിക്കൽ എലമെൻറ്റ്സ് ടു എ ഡ്രാമ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മ്യൂസിക്കൽ എലമെൻറ്റ്സ് ഡ്രാമൻ്റെ ഇടയിൽ വരിക. പിന്നെ കോറസ് പറഞ്ഞാൽ എല്ലാവരും കൂടി ഏറ്റുപാടുന്ന പാട്ടുകൾ, പിന്നെ മ്യൂസിക് ഉണ്ട്, സീമിംഗ്ലി അൺറിലേറ്റഡ് കോമിക് ഇൻ്റർലൂഡ്സ്, മിക്സിംഗ് ഓഫ് ഹ്യൂമൻ ആൻഡ് നോൺ ഹ്യൂമൻ വേൾഡ്, അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഹ്യൂമൻ വേൾഡും നോൺ ഹ്യൂമൻ വേൾഡും തമ്മിൽ എന്ത് ചെയ്യാണ്? മിക്സ് ചെയ്യാണ്. കാരണം ഒരു നാഗ എന്നുള്ളൊരു ക്യാരക്ടർ ഇതിൽ വരുന്നുണ്ട്. നാഗ മീൻസ് സർപ്പൻ്റ് അല്ലേ, ഒരു പാമ്പ് എന്നാണ്, പാമ്പാണ്, പാമ്പിൻ്റെ പേരാണ് നാഗ. നാഗ ഇതിൽ വരുന്നുണ്ട്. അതേസമയം തന്നെ നമ്മുടെ അപ്പണ്ണ എന്നുള്ളൊരു ഹ്യൂമൻ ക്യാരക്ടറും ഉണ്ട്. അതാണ് മിക്സിംഗ് ഹ്യൂമൻ ആൻഡ് നോൺ ഹ്യൂമൻ വേൾഡ് പെർമിറ്റ് എ സൈമൾട്ടാനിയസ് പ്രസൻറ്റേഷൻ ഓഫ് ആൾട്ടർനേറ്റ് പോയിൻ്റ് ഓഫ് വ്യൂ. ആ ഹ്യൂമനും ഇൻഹ്യൂമൻ വേൾഡ് തമ്മിലുള്ളൊരു സൈമൾട്ടാനിയസ് പ്രസൻറ്റേഷനാണ് ഈ നാഗമണ്ഡേലയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നാഗമണ്ഡേല ഇസ് എ സ്റ്റോറി വിച്ച് ഈസ് ടോൾഡ് ഇൻ ദ ട്രഡീഷണൽ അറ്റ്മോസ്ഫിയർ അല്ലേ. ട്രഡീഷണൽ വാല്യൂസ്, ഇറ്റ് ക്വസ്റ്റ്യൻസ് ദ ട്രഡീഷണൽ വാല്യൂസ്, ഇറ്റ് ഷോസ് ദ ട്രഡീഷണൽ വാല്യൂസ്. മോസ്റ്റ് ഓഫ് ഗിരീഷ് കർണാഡ്സ് പ്ലേസ് ഹാവ് ദ ഇൻഫ്ലുവൻസ് ഓഫ് ഹിസ്റ്ററി, മിത്തോളജി, യക്ഷഗാന, ഇന്ത്യൻ ട്രഡീഷൻ, റിച്വൽസ്, സൂപ്പർസ്റ്റിഷ്യൻസ്, ഫോൾക്ക് ലോർ എക്സെട്ര. ആസ് ഇൻ ദ സെയിം വേ നാഗമണ്ഡേല ഓൾസോ. ദ നാഗമണ്ഡേല ഈസ് എ ഡ്രാമ ക്വസ്റ്റ്യൻസ് ദ പാട്രിയാർക്കൽ സിസ്റ്റംസ് ഇൻ ദ സൊസൈറ്റി. നാഗമണ്ഡേല ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ക്വസ്റ്റ്യനിങ് ദ പാട്രിയാർക്കൽ സിസ്റ്റം ഇൻ ദ സൊസൈറ്റി. ആ ഒരു പാട്രിയാർക്കൽ കോഡ്സിനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടാണ് നമ്മുടെ നാഗമണ്ഡേല ഉള്ളത്.